വെൽക്കം ടു കുക്ക് വിത്ത് റുമാന. ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിരിക്കണോ, നിങ്ങൾക്കും സുഖമാണ് വിചാരിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും മാംഗ്ലൂർ സ്പെഷ്യലായിട്ടാണ് വന്നത്. അത് ശർക്കരക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു മാംഗ്ലൂർ സ്പെഷ്യൽ പോടി എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. പോടി പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു പൊരിയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ നോക്കാം. പൊടി ഉണ്ടാക്കാൻ ആദ്യം ഞങ്ങൾ കിഴങ്ങ് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ തൊലി കലിയാൻ പാടില്ല, മീഡിയം രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. കുറേ കനം കുറയാനും പാടില്ല, എന്നാൽ കനം കൂടാനും പാടില്ല. ഞാൻ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന പോലെ വേണം അത് കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്ത ശേഷം ഞങ്ങൾ കുറച്ച് വെള്ളത്തിൽ വേണം അതിടാൻ. വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ അത് ഒരു ബ്ലാക്ക് കളറായി മാറും. എൻ്റെ കിഴങ്ങ് പല കളറിലും ഉണ്ട്. എനിക്കിവിടെ ഇന്ത്യൻ കിഴങ്ങ് അവൈലബിൾ അല്ല, ഇത് ഓസ്ട്രേലിയൻ കിഴങ്ങാണ്. ഇങ്ങനെ വാഷ് ചെയ്ത് ഒന്നുകൂടി വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. ഇപ്പം ഞങ്ങൾ മാവ് തയ്യാറാക്കുക. അതിലേക്ക് 1.5 കപ്പ് കടലമാവ്, ഉപ്പ്, ജീരകം, അയമോദകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, തൈര് എല്ലാം കൂടി ഇട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടി, മുളക്, ഉപ്പൊക്കെ മാവിൻ്റെ ഒപ്പം നല്ലോണം മിക്സ് ആവണം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴക്കണം. ഒറ്റടിക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല, അത് നല്ലോണം വെള്ളമായി പോവും. അങ്ങനെ വെള്ളം ആവരുത് മാവ്. ഒരു ഈ പരിവാവണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഞങ്ങൾക്ക് കായപ്പൊടി ഇടാം. ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. എന്നാൽ ഞങ്ങളിന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അത് എടുത്തു വെച്ച മാവിലേക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കിഴങ്ങിട്ട് മിക്സ് ചെയ്യാം. എണ്ണ നല്ലോണം ചൂടായ ശേഷം കിഴങ്ങ് മാവിൽ നല്ലോണം മുക്കി എണ്ണയിലേക്ക് ഇടുക. മാവ് നല്ലോണം മുക്കിയിടണം, അത് ഇല്ലെങ്കിൽ ക്രിസ്പിയായി പോവും. പൊടിൻ്റെ പരുവം ക്രിസ്പി അല്ല, നല്ല സോഫ്റ്റാണ്. പിന്നെ മാവ് നല്ലോണം വെള്ളമാവാനും പാടില്ല. ഒരു സൈഡ് വെന്ത ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടാക്കി മരിച്ചിട്ടിട്ട് നോർമലി ഞങ്ങൾ ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്യണം. കുറച്ച് ഫ്രൈ ആയ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഈ പരിവായ മതി, കുറേ ഫ്രൈ ആവണമെന്നില്ല. ഇനി ഞങ്ങൾ എടുത്ത് തുടങ്ങാം. ഇങ്ങനെ എണ്ണ നല്ലോണം ഊറ്റിയിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ എണ്ണയോട് കൂടി എടുത്താൽ അത് ഫുള്ള് എണ്ണ കുടിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. എന്നാൽ സെക്കൻഡ് ബാച്ച് ഞങ്ങൾ ഇട്ട് കൊടുക്കുക. എണ്ണ നല്ലോണം ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ലോ ആക്കി കൊടുക്കണം. ഇപ്പം ഞങ്ങൾ സെക്കൻഡ് ബാച്ചും റെഡി ആയിട്ടുണ്ട്. കിഴങ്ങ് പൊടി ഞങ്ങൾ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ചമ്മന്തിൻ്റെ കൂടെ സെർവ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.